നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർണായകമായ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയത് ദേശീയ താൽപര്യങ്ങൾ അടിസ്ഥാനമാക്കിയാണെന്നും US നിർദ്ദേശപ്രകാരമല്ല എന്നുമാണ് ബെഞ്ചമിൻ നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതെപ്പോഴും അങ്ങനെയായിരുന്നു, അത് അങ്ങനെ തന്നെ തുടരുമെന്നും നെതന്യാഹുവിന്റെ ഓഫീസ് വ്യക്തമാക്കി. ചില മാധ്യമ വാർത്തകളെയും നെതന്യാഹുവിന്റെ ഓഫീസ് നിഷേധിച്ചു. US സമ്മർദ്ദപ്രകാരമാണ് ഇറാനിലെ ആണവ കേന്ദ്രങ്ങളും എണ്ണ സംഭരണികളും ഇസ്രായേൽ ആക്രമിക്കാതിരിക്കുന്നതെന്നുള്ള ആ ഒരു വിവരം അത് ഇസ്രായേൽ തള്ളിയിരിക്കുകയാണ്. മാത്രമല്ല, ഇറാന്റെ ആണവ മേഖലകളിൽ ആക്രമണം നടത്തരുതെന്ന് ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തിയിരുന്നു എന്നാണ് US അവകാശപ്പെട്ടിരുന്നത്. പക്ഷെ അത് അത്തരത്തിലല്ല എന്ന തരത്തിലുള്ള റിപ്പോർട്ടുകളെയൊക്കെ തള്ളിയിരിക്കുകയാണ്. സൈനിക കേന്ദ്രങ്ങളിൽ മാത്രമാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്നും സംഘർഷത്തിന് ഒരു അവസാനമാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്നതടക്കമുള്ള ഒരു ശുഭപ്രതീക്ഷ US പ്രസിഡന്റ് ജോ ബൈഡൻ മുന്നോട്ട് വച്ചിരുന്നു. ഇറാനിലെ മിസൈൽ ഫാക്ടറികൾക്കും മറ്റു പ്രദേശങ്ങൾക്കും നേരെ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ രീതിയിലുള്ള ആക്രമണമാണ് ഉണ്ടായത്. ആക്രമണത്തിൽ കനത്ത നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടില്ല എന്നാണ് ഇറാൻ വ്യക്തമാക്കുന്നത്. എങ്കിൽ പോലും ആക്രമണം വലിയ രീതിയിലായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതേസമയം തെഹ്റാനിലെ സൈനിക കേന്ദ്രങ്ങൾക്ക് നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ 4 സൈനികർ കൊല്ലപ്പെട്ടു. ഇറാൻ സൈന്യം ഇക്കാര്യം സ്ഥിരീകരിച്ചതായി വാർത്താ ഏജൻസിയായ ഇർന റിപ്പോർട്ട് ചെയ്യുന്നു. രണ്ടിടങ്ങളിലായാണ് ഇവർ കൊല്ലപ്പെട്ടത്. ഇതിൽ 2 സൈനികർ ഇറാന്റെ വ്യോമാതിർത്തി സംരക്ഷിക്കുന്നതിനിടെയാണ് കൊല്ലപ്പെട്ടതെന്ന് ഇസ്ലാമിക് റിപ്പബ്ലിക് ഓഫ് ഇറാൻ ആർമി പ്രസ്താവനയിൽ അറിയിച്ചു. ഇറാൻ തലസ്ഥാനമായ തെഹ്റാനിലെ വിവിധ കേന്ദ്രങ്ങളിലെ സൈനിക കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. തെഹ്റാൻ, ഖുസിസ്ഥാൻ, ഇലാം എന്നീ 3 പ്രവിശ്യകളിലെ സൈനിക കേന്ദ്രങ്ങൾ ഇസ്രായേൽ ഭരണകൂടം ആക്രമിച്ചതായും എന്നാൽ ഇവ പ്രതിരോധിച്ചതായും ഇറാന്റെ വ്യോമ പ്രതിരോധ സേന അറിയിച്ചു. ഇതിനു പിന്നാലെയാണ് 4 സൈനികർ കൊല്ലപ്പെട്ട വിവരം രാത്രിയോടെ പുറത്തുവന്നത്. ഇസ്രായേലിനെതിരായ ഭീഷണികൾക്കുള്ള മറുപടിയായിരുന്നു ആക്രമണമെന്നായിരുന്നു IDF വക്താവ് ഡാനിയൽ ഹഗാരി പ്രതികരിച്ചത്. പ്രാദേശിക സമയം പുലർച്ചെ 2:15 ഇറാനു നേർക്ക് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. പ്രതിരോധ ഇന്റലിജൻസ് കേന്ദ്രങ്ങളിൽ ആക്രമണം പരിമിതപ്പെടുത്തിയതായി ഡാനിയൽ ഹഗാരി അറിയിച്ചിരുന്നു. ഇന്റലിജൻസ് സഹായത്തോടെ ഇറാൻ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾക്കും മറ്റുമെതിരെ ആക്രമണം നടത്തി പോർവിമാനങ്ങൾ സുരക്ഷിതമായി തിരികെ എത്തിയെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. ഇസ്രായേൽ ആക്രമണത്തെ മിസൈൽ പ്രതിരോധ സംവിധാനത്തിലൂടെ ഇറാൻ നേരിടുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തുവന്നു. വ്യോമസേനയുടെ 100+ പോർവിമാനങ്ങൾ ആക്രമണത്തിൽ പങ്കെടുത്തതായി ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ആക്രമണത്തിനെതിരെ രൂക്ഷ പ്രതികരണവുമായി ഇറാൻ രംഗത്തെത്തി. അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് നടന്നതെന്നും വിദേശ കടന്നുകയറ്റത്തിനെതിരെ പ്രതിരോധിക്കാൻ UN ചാർട്ടർ പ്രകാരം രാജ്യത്തിന് അവകാശമുണ്ടെന്നും ഇറാൻ വിദേശകാര്യമന്ത്രി പ്രതികരിച്ചു. രാജ്യത്തിന്റെ പരമാധികാരത്തെ വെല്ലുവിളിക്കുകയും അതിർത്തി കടന്ന് ആക്രമിക്കുകയും ചെയ്യുന്നത് UN ചാർട്ടറിലെ Article 51 നഗ്നമായ ലംഘനമാണെന്നും മന്ത്രി വ്യക്തമാക്കി. അമേരിക്കയുടെയും മറ്റു ചില പടിഞ്ഞാറൻ രാജ്യങ്ങളുടെയും പിന്തുണയോടെയാണ് ഇസ്രായേൽ മേഖലയിൽ കുഴപ്പം സൃഷ്ടിക്കുന്നതെന്നും ഇറാൻ കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക്, മലയാളി വാർത്താ.